പ്രഭാതവന്ദനം. പങ്കുവയ്പ്പിൻ്റെ സന്തോഷത്തിലായിരിക്കുവാൻ ഒരു ദിനം കൂടി നൽകിയ ദൈവമേ, നന്ദിയോടെ അങ്ങേക്കരികെ ഞാനായിരിക്കട്ടെ. അങ്ങയുടെ ചുറ്റും കൂടിയിരുന്ന് അങ്ങേ വചനം ശ്രദ്ധിച്ചിരുന്നവരുടെ മനസ്സ് കാണാൻ അങ്ങ് ശ്രദ്ധിച്ച് അവരോട് അനുകമ്പ തോന്നിയതിനെ ഞാനെന്ന് ധ്യാനിക്കട്ടെ. അങ്ങയോടൊപ്പം ഉണ്ടായിരുന്ന ദിനം എത്രയും, അങ്ങയുടെ വചനത്തിലായിരുന്ന നിമിഷങ്ങൾ എത്രയും, 3 ദിനങ്ങൾ തന്നെയും അവർക്ക് ക്ഷീണമോ തളർച്ചയോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ വാസഗേഹങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ അവർ ഒരുങ്ങുമ്പോൾ അവർക്ക് ആഹാരം ആവശ്യമാണെന്ന് അങ്ങറിയുന്നു. ഈശോയെ, അങ്ങേ വചനത്തിൽ ജീവനുണ്ട്. ഞങ്ങളുടെ ശാരീരിക ഭക്ഷണത്തേക്കാൾ ഊർജം നൽകാൻ കഴിവുണ്ട്. ജീവിതത്തിലുടനീളം അങ്ങേ വചനത്തിൽ വ്യാപരിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ വചനം എന്ന് ഞാൻ ശ്രദ്ധിക്കാതിരിക്കുന്നുവോ അവിടെ എൻ്റെ ക്ഷീണവും ദുരിതവും ആരംഭിക്കുന്നു. എന്നെ അങ്ങ് കാത്തുകൊള്ളണമേ. അങ്ങേ വചനം എന്നും എൻ്റെ വഴികളിൽ പ്രകാശവും വിളക്കുമായിരിക്കട്ടെ. ഹൃദയത്തിൽ മുദ്രയായും കരങ്ങളിൽ അടയാളമായും എന്നിൽ അങ്ങ് വാഴണമേ. അറിഞ്ഞോ അറിയാതെയോ അങ്ങയിൽ നിന്ന് ഒരു നിമിഷം പോലും വ്യതിചലിക്കുവാൻ എന്നെ അനുവദിക്കരുതേ. അങ്ങേ വചനം എന്നും എനിക്ക് ശക്തിയും ആശ്വാസം നൽകുന്നത് പോലെ എന്നിൽ നിന്ന് വരുന്ന വാക്കുകൾ മറ്റുള്ളവരുടെ ആശ്വാസത്തിന് കാരണമാകട്ടെ. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന എൻ്റെ വാക്കുകളെ അങ്ങ് മുറിച്ചു മാറ്റണമേ. സ്നേഹത്തോടെയും അനുകമ്പയോടെയും അപരൻ്റെ മനസ്സറിഞ്ഞ് വാക്കുകൾ ഉപയോഗിക്കുവാൻ എന്നെ പരിശീലിപ്പിക്കുക. കർമ്മരംഗങ്ങളിൽ അങ്ങേ വചനത്തിനായി എനിക്ക് വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുമ്പോൾ ഭൗതിക തലങ്ങളിലേക്ക് പോകാതെ തേനിനേക്കാൾ മാധുര്യമുള്ള അങ്ങേ വചനം നുകർന്ന് സംതൃപ്തയാകാൻ എന്നെ ഓർമ്മപ്പെടുത്തണമേ. അങ്ങേ വാക്കുകളിൽ മാത്രം ഞാൻ ആശ്രയം വയ്ക്കുന്നു.